അലം വ്ളോഗിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്നിവിടെ ചെയ്യാൻ പോകുന്നത് ഫിഷ് ടാങ്കാണ്. ഫ്രിഡ്ജ് കൊണ്ടാണ് ഈ ഫിഷ് ടാങ്ക് ആക്കുന്നത്. ഇത് നല്ല സിമ്പിളായിട്ടുണ്ട്. ഇതിന് ആവശ്യമുള്ളത് എംസിയിലും ഒരു പഴയ ഫ്രിഡ്ജുമാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഫ്രണ്ട്സ്, ഇതാണ് എൻ്റെ ഫ്രിഡ്ജ്. ഞാനിതിൽ ആദ്യം ചെയ്തത് കമ്പൽസർ അയച്ച് ഈ വാതിലൊക്കെ മൂടി സെറ്റാക്കി. അതിനുശേഷം ഇത് എംസിയിൽ കൊണ്ട് ഒട്ടിച്ചിട്ട് ഒരു ദിവസം ഒട്ടിക്കാൻ വെച്ചു. അതിനുശേഷം ഒരു ദിവസം ലീക്ക് ഉണ്ടോ എന്ന് നോക്കി. അപ്പൊ ലീക്കൊന്നുമില്ല. അതുകൊണ്ട് ഒരു ദിവസം കല്ലുപ്പിട്ട് വെച്ചു. അതിനുശേഷം പിറ്റന്നാൾ ആ വെള്ളം കളഞ്ഞിട്ട് നല്ല പ്യുവർ വാട്ടർ നിറച്ചിട്ട് ഒരു ദിവസം കൂടി വെച്ചു. ഇന്ന് മീനുള്ള സമയമാണ്. അപ്പൊ ഞാൻ ഇതിൽ വെള്ളം കളയുകയാണ്. അപ്പൊ ഞാനിവിടെ ചെയ്തിരിക്കുന്ന ഈ പൈപ്പ് ഇവിടെ വെച്ചിട്ട് അവിടെ നിന്ന് ഊതിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. അപ്പൊ വെള്ളം ഇങ്ങനെ പോകും. അതിന് വേറെ ടെക്നിക്ക് ഉണ്ട്. ഞാൻ പെട്ടെന്ന് പോകാൻ വേണ്ടിയിട്ട് ഈ പൈപ്പും കൂടി സെറ്റാക്കുകയാണ്. അപ്പൊ നമ്മളിത് രണ്ടിലും വെള്ളം നിറയ്ക്കുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം ഇവിടെ വിട്ടുണ്ടെങ്കിൽ ഇതാ വെള്ളം പോകുന്നത് കണ്ടോ. ഇത് സിമ്പിളാണ്. ഇത് വെള്ളം വറ്റിച്ചിട്ട് മീനെ ഇടുമ്പോ കാണാം. അപ്പൊ ഞാനിതിൽ വെള്ളം നിറയ്ക്കുകയാണ്. അപ്പൊ ഇതിന്റെ ശബ്ദം കാരണം എനിക്ക് കേൾക്കാൻ പറ്റില്ല. ഞാനിത് ഈ ലെവലിലാണ് ഞാൻ പറഞ്ഞിരുന്നത്. ഈ ലെവലിലാണ് വെള്ളം നിറയ്ക്കുന്നത്. ഇനി ഫ്രണ്ട്സ് വെള്ളം നിറച്ചിട്ട് കാണാം. അപ്പൊ ഫ്രണ്ട്സ്, ഞാനിതിൽ ഇതപ്പോ ആയാലും ഫിഷിനൊക്കെ ഇടാൻ പോവാണ്. ആദ്യം തന്നെ കുറച്ച് വാട്ടർ കാബേജാണ് ഞാൻ ഇടുന്നത്. ഇത് വാട്ടർ കാബേജാണ്. കുറച്ചും കൂടി ഉണ്ട്. പിന്നെ ഞാൻ കുറച്ച് വാട്ടർ കാബേജ് ഇട്ടിട്ടുണ്ട്. ഇനി ഞാൻ കുറച്ച് ഫോക്കസ് ടെയിലിന്റെ ലൈഫ് പ്ലാന്റ് ഉണ്ട്. ഇതാണ് ഫോക്കസ് ടെയിലിന്റെ ലൈഫ് പ്ലാന്റ്. ഇത് കുറച്ചുള്ളൂ. ഇതിന്ന് ഉണ്ടായിക്കോളും. ഫ്രണ്ട്സ്, ഞാനിപ്പോൾ ഇതിലിടുന്നത് യെല്ലോ സ്നേക്ക് ഉണ്ട്, പാണ്ട ഉണ്ട്. ഇങ്ങനെ കുറച്ച് വ്യത്യസ്ത ഗപ്പികളാണ്. ഞാനിതിൽ കുറച്ച് നേരെ ഇടുന്നുണ്ട്. അത് ടെമ്പറേച്ചർ സെറ്റ് ആവാനാണ്. ഇനി മീനിനെ ഇടുമ്പോൾ നോക്കാം. ഞാനിത് ഇതിലേക്ക് മീനിനെ തുറന്നു വിടുകയാണ്. ഞാനിത് ഒഴിക്കാതെ ഇതിലാകെ കച്ചറ ഇടുന്നതുകൊണ്ടാണ് ഗൈസ്. നമുക്കിതിനെങ്ങനെ പിടിക്കാൻ പറ്റുന്നില്ല.
അത്രേ ഉള്ളൂ ഗൈസ്. പിന്നെ എല്ലാത്തിനും ഇറക്കി ഇട്ടിട്ടുണ്ട്. ഇനി കുറച്ച് കല്ല് ബാക്കിയാവുന്നുണ്ട്. ഇപ്പോൾ എൻ്റെ കയ്യിൽ വേറെ മീനൊന്നും ഇല്ലാത്തത് കൊണ്ട് ഞാൻ ഇതിൽ തന്നെ ഇടുകയാണ്. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ അമർത്തി ബെല്ലൈക്കൻ അമർത്തി ഞങ്ങൾ അയക്കുന്ന പുതുത്തം വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിരിക്കും. നിങ്ങളുടെ നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ ചെയ്യുക. വീഡിയോ എല്ലാവർക്കും ഷെയർ ചെയ്യാനും മറക്കല്ല. ഇനി അടുത്ത വീഡിയോയിൽ കാണാം.